അത് കാര്യമാക്കണ്ട. ഇവിടെ റേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് റേസ് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത്. പെട്ടെന്ന് എൻ്റെ പൊന്നെ ഇവിടെ നമുക്ക് ഒരു വണ്ടി കിട്ടിയിട്ടുണ്ട്, പോളിഗിൻ്റെ സിസ്ക്യൂ D7 എന്ന്. ആഴ്ച എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. സ്പെഷ്യൽ വീഡിയോ എന്ന് പറയാൻ കാരണം ഇന്ന് നമ്മൾ എടത്തല എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ എത്തിയിരിക്കുന്നത് ചോദിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു MTBയുടെ റേസ് നടക്കുന്നുണ്ട്. MTBയുടെ റേസ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു വണ്ടി കാണാനുണ്ട്, ട്രക്കിൻ്റെ മാർലിൻ 2022 മോഡൽ ആളാണ് ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ പോളിഗണ്ണാണ് പരിപാടിയൊക്കെ. ഇവിടെ പോളിഗണ്ട് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് പോയി നോക്കി നോക്കാം. അവിടെ ഞാൻ എത്തിയപ്പോൾ കുറച്ച് ലേറ്റായി, സമയം ഇപ്പോൾ 9 മണി ആവാറായി. 7:30ക്കാണ് സ്റ്റാർട്ട് ചെയ്തത് പരിപാടി. അപ്പോൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടെ തന്നെ മുന്നൊരു റേസ് നടന്നിട്ടുണ്ടായിരുന്നു, അതിനെന്തായാലും എത്താൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഇതൊന്ന് എങ്ങനെയും എത്തണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കയറിപ്പോകുന്നതാണ്. എപ്പോഴും പരിപാടി തുടങ്ങിയെന്നറിയോ? രാവിലെ 7:30 ആയപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലേ. ഇപ്പോൾ 7:30 ആയപ്പോൾ സ്റ്റാർട്ട് ചെയ്തതാണ്, നേരത്തെ പറഞ്ഞോണം. അപ്പോൾ ഇതാണ് ട്രാക്ക് വരണത്. അവിടെ ചെറിയൊരു ജമ്പ് ഉണ്ട്, അതുപോലെ തന്നെ അറ്റത്ത് ഇവിടെയാണ് ഈ ജമ്പ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു ബേം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വീണ്ടും ചെറിയൊരു മിനി ജമ്പ് അതുപോലെ തന്നെ ഇവിടെയുണ്ട്. ചെറിയൊരു ലൂപ്പ് പോലെയാണ് ലാപ്പ് വരുന്നത്. അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഇതിപ്പോൾ ഇനിയിപ്പോൾ അവസാനത്തെ 2 ഇതുമണി ഉള്ളൂ എന്നാണ് പറഞ്ഞത്. 2 ഇവൻ്റ് കൂടി ഇനി ബാക്കിയുള്ളൂ. ഭാഗ്യത്തിന് ഇപ്പോഴെങ്കിലും എത്തി, അല്ലെങ്കിൽ ഇതുമണി കാണാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് അവരുടെ ഈ ഭാഗത്ത് നിൽക്കാം. അപ്പോൾ ആ ജമ്പ് ചെയ്യണമെന്ന് കാണാം. 2, 3 സ്റ്റാർട്ട്. അവിടെ സ്റ്റാർട്ട് ചെയ്തു. ചെറിയ ലൂപ്പാണ്. ഇത് പോളിഗണ്ട ഒരു വണ്ടിയാണ്, അത് ട്രക്ക്. ഇവിടെ ഒരു കസ്റ്റം മെയ്ഡ് സ്റ്റണ്ട് ചെയ്യാൻ നോക്കിയതെന്ന് തോന്നുന്നു. ട്രക്കിൻ്റെ മാർലിൻ 6 ആണ് കേട്ടോ അത് വരുന്നത്. അതുപോലെ തന്നെ പോളിഗൺ എക്സ്ട്രാഡ 2-3 ലാപ്പ് ഉണ്ടെന്നുകൊണ്ട് ആളാണ് ഇപ്പോൾ ലീഡ് ചെയ്ത് നിൽക്കുന്നത്. ഗോപ്രോയൊക്കെ ഉണ്ട് ആളുടെ. അപ്പോൾ ഫുട്ടേജ് ചിലപ്പോൾ കാണാം. എന്തായാലും റേസും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഫൈനൽസ് നടക്കാനുണ്ട്, 1 മണി നടക്കാനുണ്ട്, ഒരു ഗ്യാപ്പ് ഉണ്ട്. ഇത് ആളൊന്ന് പരിചയപ്പെട്ട എൻ്റെ പേര് അമൽ. ഞാൻ സൈക്കിൾ ക്ലബിലെ മെമ്പറാണ്. എന്താ പേര്? എൻ്റെ പേര് അമൽ സേനൻ. ഞാൻ അങ്ങനെ സേവ് ചെയ്തിട്ടുണ്ട്. ആളൊരു ബൈക്ക് എടുത്തിട്ടുണ്ട്. ഇത് ട്രക്കിൻ്റെ മാർലിൻ 6 2022 എഡിഷനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ബൈക്കിൻ്റെ ചെറിയ റിവ്യൂക്ക് കിടക്കാം. ട്രക്ക് മാർലിൻ 6 2022 എഡിഷൻ 29 ആണ് വീൽ സൈസ് വരുന്നത്. കുറച്ച് പൊടി പിടിച്ചിരിക്കുന്നുണ്ട്, അത് കാര്യമാക്കണ്ട. ഇവിടെ റേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് റേസ് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത്, പെട്ടെന്ന് ഈ ബൈക്ക് കണ്ടിട്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ടയറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ബോൺഡ്രേജറിൻ്റെ XR2 കോംബ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ 29 ആണ് വീൽ സൈസ് വരുന്നത്. 29-ൽ 2.20 ആണ് സൈസ് വരുന്നത്. നമ്മൾ 2.26 ആണ് നമ്മുടെ വരുന്നത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഭയങ്കര ചെറുതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹബ്ബ് ഫോർമുലയുടെ ഹബ്ബാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫോർക്ക് നോക്കുകയാണെങ്കിൽ SR സണ്ടൂറിൻ്റെ XCT30യുടെ 100mm ഫോർക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ലോക്കും അൺലോക്കും സാധാരണ പോലെ ഇവിടെ പ്രീലോഡ് അഡ്ജസ്റ്റ്മെൻറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് മേലേക്ക് നോക്കുകയാണെങ്കിൽ എല്ലായിടത്തും ആ ഒരു ഫ്ലൂറസൻറ്റ് ഗ്രീനിൻ്റെ ആ ഒരു ടച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഡൗൺ ട്യൂബ് ആയാലും ടോപ്പ് ട്യൂബ് ആയാലും ഹാൻഡിൽ ബാറിൻ്റെ ഗ്രിപ്പ് ആയാലും ഫോർക്കിൻ്റെ ഈ സൈഡ് ആയാലും എല്ലായിടത്തും ആ ഒരു ഫ്ലൂറസൻറ്റ് കളർ ആ ഒരു മിക്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും നല്ല മാച്ചിങ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അത് അടിപൊളിയായിട്ടുണ്ട്, എന്തായാലും സൂപ്പറായിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ഫോർക്ക് 100mm ഫോർക്കാണ്, SR സണ്ടൂറിൻ്റെ ഫോർക്ക്. അത് കഴിഞ്ഞ് നേരെ മേലോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഒരു ട്രക്കിൻ്റെ ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. ഇത് കവർ കളഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. അതെ കവർ തന്നെയാണ്, ശരിയാണ്, ചെറിയൊരു കവറാണ്. അതുപോലെ തന്നെ ഹാൻഡിൽ ബാർ നോക്കുകയാണെങ്കിൽ 720mm ഹാൻഡിൽ ബാറാണ്. ഇവിടെ ബോൺഡ്രേജറിൻ്റെ തന്നെ. ഇത് എക്സ്ട്രാ വാങ്ങിയതാണോ? ഇത് അതിൽ തന്നെ ഉള്ളതല്ലേ? ഓക്കെ, അതിൽ തന്നെ ലോക്കുള്ള മോഡലാണല്ലോ. ഓക്കെ. ബോൺഡ്രേജറിൻ്റെ ഗ്രിപ്പ് ആ സെയിം കളർ. എന്തായാലും കളർ എങ്ങനെയുണ്ട് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഔട്ട് ഓഫ് 10 എത്ര നിങ്ങൾ റേറ്റിംഗ് 10ൽ എത്ര മാർക്ക് കൊടുക്കുന്നു താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഹാൻഡിൽ ബാർ കുറച്ച് ക്ലീനാണ്. ഇത് ഹോണാണോ? അല്ല, ലൈറ്റും ഹോണും കൂടിയിട്ടുള്ളതാണ്. ആളുടെ എക്സ്ട്രാ ആക്സസറി ആണ്. അതുപോലെ തന്നെ ടെക്ട്രോൻ്റെയാണ് ബ്രേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പുറത്താണ് ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ. ഫ്രണ്ടിൽ ഒരു ഗിയറേ ഉള്ളൂ. ഫ്രണ്ടിൽ സിംഗിൾ ഗിയർ ആയതുകൊണ്ട് ഈ സൈഡ് ഫുള്ള് ക്ലീനാണ്. ഇവിടെ മാത്രമാണ് ഗിയർ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളും. ഷിമാനോ ഡിയോറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രെയിം ആൽഫ സിൽവർ അലുമിനിയം ഫ്രെയിമാണ്. ഓൾമോസ്റ്റ് 10-15 കിലോ റേഞ്ച് നമുക്ക് ഓടിച്ച് നോക്കുമ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ അതിൻ്റെ ഡീറ്റെയിൽ ഇതിലേക്ക് കിടക്കാം. നിങ്ങളിപ്പോൾ ഇതിൻ്റെ
റേറ്റിംഗ് എങ്ങനെയുണ്ട്, ബൈക്ക് എങ്ങനെയുണ്ടെന്ന് പറയട്ടെ. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് നോക്കുകയാണെങ്കിൽ ഇൻറ്റേർണൽ കേബിൾ റൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഗിയറിൻ്റെയും അതുപോലെ തന്നെ ബാക്ക് ബ്രേക്കിൻ്റെയും. അതുപോലെ തന്നെ താഴോട്ട് വരാണെങ്കിൽ ഇതിൻ്റെ ക്രാങ്ക് ശരിക്കും ചെറിയൊരു കൈപ്പത്തിയുടെ ഉള്ളിൽ കൊള്ളാവുന്ന ഒരു ക്രാങ്കാണ്. 30 ടീത്തിൻ്റെയാണ്. 30 ടീത്ത് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 30 ടീത്ത് ചെറിയ ടീത്താകുമ്പോൾ എങ്ങനെയുണ്ടാവും. പക്ഷേ ഇത് ഓടിച്ചു നോക്കിയിട്ട് അത്യാവശ്യം മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ നല്ല മൊമെന്റും ഉണ്ട്. മുഖം കാണാൻ എനിക്ക് അത്യാവശ്യം നല്ല മൊമെന്റും ഉണ്ട്. ഒരു 27 ഒക്കെ ഈസി ആയിട്ട് കീപ്പ് ചെയ്യാൻ പറ്റും. കിട്ടുന്നുണ്ടല്ലേ? ചിലപ്പോൾ എൻ്റെ ബൈക്കിന് കുറച്ചുകൂടി പ്രത്യേകതയുണ്ട്, കുറച്ചുകൂടി സ്ലാക്കറാണ് ജോമെട്രിയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഇത്തിരി കൂടി ഒരു കമ്മ്യൂട്ടിങ് കൂടി ജോമെട്രി ഉള്ളൊരു ബൈക്കാണ് ശരിക്കും. അങ്ങനത്തെ ഒരു ഇതായതുകൊണ്ട് ആൾക്ക് ചിലപ്പോൾ കിട്ടുന്നുണ്ടാവും. ഞാൻ ഓടിച്ച് നോക്കിയിട്ടില്ല. ഫ്രണ്ടിൽ ഭയങ്കര ചെറിയ ക്രാങ്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സാധാരണ സ്ക്വയർ ടേബിൾ ബോട്ടം ബ്രാക്കറ്റും കാര്യങ്ങളും യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കോട്ട് വരുമ്പോൾ എൻ്റെ പൊന്നിട്ട് 11 സ്പീഡല്ലേ യൂസ് ചെയ്യണേ? 10 സ്പീഡാണ്. 10 to 46 ആണല്ലേ. ഇതിൻ്റെ ടീത്ത് ഭയങ്കര കൂടുതലുള്ള കാരണം ഇപ്പോൾ നമ്മുടെ മാരന്മയും ടീത്ത് ബാക്കിൽ തന്നെ അത് 9 സ്പീഡുള്ളൂ. പക്ഷേ ടീത്ത് നല്ലോണം ഉള്ള കാരണം 10 സ്പീഡാണോ 11 സ്പീഡാണോ എന്നൊക്കെ ചോദിച്ചു വരും പെട്ടെന്ന് കാണുമ്പോഴേ. അപ്പോൾ 10 സ്പീഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഷിമാനോ ഡിയോറാണ്, ക്ലച്ചുള്ള മോഡലാണ്. ക്ലച്ച് ഇപ്പോൾ ഓണാന്ന് തോന്നുന്നു, ക്ലച്ച് ഓൺ ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഫോർമുലയുടെ ഹബ്ബാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ഓടിച്ച് നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാനൊരു വെള്ള ബനിയൻ ഇട്ടിരിക്കണേ ചിലപ്പോൾ മേത്ത് ഫുള്ള് പൊടിയാവാൻ ചാൻസ് ഉണ്ട്. അവിടെ നമ്മുടെ RC കാർ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ബൈക്കിൻ്റെ ചെറിയൊരു വാക്ക് റൗണ്ട് റിവ്യൂ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഫുള്ള് പൊടിയാണ് ഇതുമ്പോൾ, അതുകൊണ്ടാണ് ഞാൻ നമ്മൾ കയറി ഇരുന്ന് നമ്മുടേതായ ഇതിൽ നോക്കാത്തത്. എൻ്റെ പൊന്നെ, ആ സാറിപ്പോൾ തന്നെ ഒരു സെർച്ച് പോയിട്ടാ വരും കേട്ടോ. എൻ്റെ പൊന്നെ പൊളിച്ച്. നമ്മളിത് ഭൂതത്തങ്ങാട്ട് പോയപ്പോഴാണ് ഇങ്ങനെ ഒരു ഇത് കണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ റേസിങ്ങിൻ്റെ ഇടയിൽ കൂടെ ചെറിയൊരു പരിപാടി, ഒരു വണ്ടി മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. നമ്മൾ ഭൂതത്തങ്ങാട്ട് വീഡിയോ എടുത്ത് നോക്കുകയാണെങ്കിൽ കുറച്ചധികം വണ്ടി കാണാം നിങ്ങൾക്ക്. പൊളി നല്ല മറ്റേ സുരാജ് പറയുന്ന പൊടിപ്പാറ്റിയാണ് കേട്ടോ, നിറച്ച് പൊടിയാണ്. എന്തായാലും അത് അടിപൊളിയായിട്ട് കേട്ടോ, നല്ല ജമ്പ് ചാടുണ്ട് ശരിക്കും. എൻ്റെ പൊന്നെ പൊളിച്ച്. ഇവിടെ നമുക്ക് ഒരു വണ്ടി കിട്ടിയിട്ടുണ്ട്, പോളിങ്ങിൻ്റെ സിസ്ക്യൂ D7 എന്ന് പറഞ്ഞൊരു മോഡലാണ്. നമ്മൾ ഇതുവരെ കാണാത്തൊരു മോഡലാണ്, ഇതുവരെ ചെയ്യാത്തൊരു മോഡലാണ്. പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് വാക്ക് റൗണ്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ. ഡ്രോപ്പർ സീറ്റ് പോസ്റ്റൊക്കെ ഉണ്ടെന്നുണ്ട്. അതെ, ഡ്രോപ്പർ സീറ്റ് പോസ്റ്റ് ഉണ്ട്, അത് വർക്കിംഗ് അല്ല, ഇപ്പോൾ പ്രോപ്പർ വർക്കിംഗ് അല്ല. റേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരത്തെ പോലെ ഫുള്ള് പൊടി പിടിച്ചിരിക്കുകയാണ്. ഫുള്ള് ഗ്രൂപ്പ് സെറ്റ് ഷിമാനോ ഡിയോറാണ്. ഫ്രണ്ടിൽ 1X ആണ്. ഹൈഡ്രോളിക് ഷിമാനോയുടെ തന്നെ ഹൈഡ്രോളിക് ബ്രേക്ക്. റോക്ക് ഷോക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 100mm ആണ് റോക്ക് ഷോക്കിൻ്റെ റീകോൺ ആണ്. അതുപോലെ തന്നെ ഇവിടെ റോക്ക് ഷോക്കിൻ്റെ ഡിലക്സ് സെലക്ട് പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എന്തായാലും അടിപൊളി സാധനം. ഞാൻ ജസ്റ്റ് ഇവിടെ കണ്ടപ്പോൾ ഒന്ന് ക്ലിക്ക് ചെയ്തതാണ്, നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തതാണ്. അപ്പോൾ അതാണ് ഇവിടുത്തെ റേസിൻ്റെ ചെറിയൊരു വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് നിങ്ങൾ അറിയിക്കുക. നമ്മൾ ചെറിയ റേസിൻ്റെയും കാര്യങ്ങളിലേക്ക് എല്ലാം കൂടിയിട്ട് ചെറിയ പുതിയ ബൈക്കുകളും കണ്ടു അവിടെ. നമ്മുടെ പോളിഗൻ്റെ വണ്ടി, അതുപോലെ തന്നെ ട്രക്കിൻ്റെ 2022 മോഡലൊക്കെ കണ്ടു. അപ്പോൾ എല്ലാം കൂടി ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെസ്റ്റ് ഫ്രണ്ട്സ് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്, അതിൻ്റെ ചെറിയൊരു അപ്ഡേറ്റ് ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഞാനുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയേക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.